എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്ന വിഷയം ഔട്ട് ഓഫ് ഫുട് പ്രിൻ്റ് അല്ലെങ്കിൽ കവറേജിന് പുറത്തുള്ള ഉപഗ്രഹങ്ങൾ നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ മഴക്കാലത്ത് ട്രാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അനുഭവമാണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അധികം ഒന്നും ഔട്ട് ഓഫ് സാറ്റലൈറ്റ് ഞാൻ കവർ ചെയ്തിട്ടില്ല. ഞാൻ ആകെ ഉപയോഗിക്കുന്നത് ഒരു 10 ഫീറ്റിൻ്റെ ജാംസിൻ്റെ ഡിഷ് ആൻറ്റിനയും ഒപ്പം ഒരു 3 ഫീറ്റ് എയർടെലിൻ്റെ യാസാറ്റ് ട്രാക്ക് ചെയ്യാനുമാണ് ഉപയോഗിക്കുന്നത്. കാരണം യാസാറ്റിൽ നമുക്ക് മെനാ ബീംസാണ് കിട്ടുന്നത്. ആ മെനാ ബീംസിൽ നമുക്ക് നല്ലൊരു HD പാക്കൊക്കെ കിട്ടുന്നുണ്ട്. അത് വടക്കൻ ജില്ലകളിൽ നമുക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാം. അപ്പം പിന്നീട് നമ്മൾ ഔട്ട് ഓഫ് പ്രിൻ്റ് കേരളത്തിൽ ട്രാക്ക് ചെയ്യുന്നവർ 6 ഫീറ്റ് ഓഫ്സെറ്റ് വെച്ച് ട്രാക്ക് ചെയ്യുന്നവരുണ്ട്. അതുപോലെ 6 ഫീറ്റ് പ്രൈം ഫോക്കസ് വെച്ച് ട്രാക്ക് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ലിമിറ്റഡ് കണ്ടീഷൻ മാത്രമേ ട്രാക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഔട്ട് ഓഫിനാണ് നിങ്ങൾ മുന്നിട്ട് ഇറങ്ങുന്നുണ്ടത് എങ്കിൽ ഒരിക്കലും 6 ഫീറ്റ് ഓഫ്സെറ്റ് പോരാ. 10 ഫീറ്റോ അതിന് മുകളിലോ, 10 ഫീറ്റ് ഏറ്റവും മിനിമമാണ്. 12 ഫീറ്റ് ജാംസെങ്കിലും തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ടതായി വരും. അപ്പോൾ അതിന് ഇന്നത്തെ കാലത്ത് ചിലവ് വളരെയധികം അധികമാണ്. 10-35 റുപ്യ, 35,000 രൂപയെങ്കിലും ഒരു 12 ഫീറ്റിനാവും. എനിക്ക് ഇതിന് ചിലവായത് കാരണം ഇത് ഞാൻ കോവിഡ് തുടങ്ങിയ സമയത്ത് ഒരു വർഷം മുമ്പ്, ഒരു വർഷം ആയിട്ടില്ല, ഏകദേശം അടുത്ത ഒക്ടോബർ ആയാലും ഒരു വർഷമായി, ഞാൻ ജാംസിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്തു, എല്ലാം ചെയ്തു. എനിക്കതിന് ചിലവായത് ഡിഷ് ആൻറ്റിനയുടെ മാത്രം പ്രൈസ് 16,000. ഒപ്പം ബാക്കി പെയിൻറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ സ്വന്തമായിട്ട് ബാക്കി ചെയ്തതുകൊണ്ട്, സ്വന്തമായിട്ട് വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ട്, പെയിൻറ്റിങ്ങൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. വെൽഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യിച്ചുകൊണ്ട് എനിക്കൊരു 21,000 രൂപ ആയി. ഇപ്പോഴത്തെ കണ്ടീഷനിൽ 26,000 രൂപയെങ്കിലും 10 ഫീറ്റ് നിങ്ങൾക്ക് ആവും. എല്ലാം ആയി പണി പൂർത്തിയായി വരുമ്പോൾ 12 ഫീറ്റ് ആണെങ്കിൽ ഒരു 34,000 32,000 രൂപയെങ്കിലും ചിലവാകും. അപ്പോൾ അത്രയും ചിലവാക്കിയാൽ ആ കണ്ടൻറ്റ് കിട്ടുമോ എന്നുള്ളത് വേറൊരു കാര്യം. കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് ലാഭമുള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഔട്ട് ഓഫ് ഞാൻ ട്രാക്ക് ചെയ്തതിൽ വെച്ച് ഏറ്റവും മികച്ചത സിഗ്നൽ എനിക്ക് ഇന്ന് കിട്ടുന്നുണ്ട്. 10 ഫീറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് 240 ചാനൽസ്, അതിലൊരു 38ഓളം HD ചാനൽസ്, അതായത് സൂപ്പർ HD, അൾട്രാ HDയിൽ കിട്ടുന്നുണ്ട്, എല്ലാ സമയത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ട്രാക്ക് ചെയ്യുന്ന ആ ഒരു സമയത്തെപ്പറ്റി അല്ലെങ്കിൽ ആ ഒരു കാലത്തെ പറ്റിയുള്ള ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അതിന് പുറമെ ഈ ജാംസ് ആൻറ്റിനയും അതുപോലെ 3 ഫീറ്റും ഉപയോഗിച്ച് മഴക്കാലത്ത് ഞാൻ ട്രാക്ക് ചെയ്യുമ്പോഴുള്ള എൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രാക്ക് ചെയ്ത വീഡിയോസൊക്കെ നമുക്ക് പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. മഴക്കാലത്ത് മഴ വരുന്ന സമയത്ത്, അതായത് നമ്മൾ ഹെവി റെയിൻ പെയ്യുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ഈ KU ബാൻഡിൽ സിഗ്നൽസ് കട്ടാവുന്നത്. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട പ്രശ്നം അന്തരീക്ഷത്തിൽ കാർമേഘമുള്ള സമയത്താണ് ഇതിൽ വളരെ പ്രശ്നം. ഇപ്പോൾ ഇതിൽ വളരെ ഷാർപ്പായി മൈന്യൂട്ടായിട്ട് കെട്ടിയതാണ് അലുമിനിയം കമ്പി വെച്ചിട്ട്. അതിൽ ചില കെട്ടുകളൊക്കെ വളരെ വലുതായി തോന്നും. അതിൽ ഡ്യുവൽ റിബിൽ ഒന്ന് അലുമിനിയം 1 ഇഞ്ചിൻ്റെ റിബാണ്. അപ്പോൾ അത് കെട്ടണമെങ്കിൽ വളരെ നീളമുള്ള അലുമിനിയം വയർ വേണ്ടി വരും. അപ്പോൾ അത് കെട്ടുക വളരെ ദുഷ്കരമായ ജോലിയാണ്. കാരണം 1 ഇഞ്ച് സിംഗിൾ റിബും 3/4 ഇഞ്ച് ഡബിൾ റിബുമാണ്. അതുകൊണ്ടാണ് ആ കെട്ട് നമുക്ക് അത്ര ഭംഗിയല്ലാതായി തോന്നുന്നത്. പക്ഷെ കെട്ടിൻ്റെ ഭംഗി നമ്മൾ നോക്കേണ്ടതില്ല, നമ്മൾ റിഫ്ലക്ടറിൻ്റെ ഭംഗി നോക്കിയാൽ മതി. റിഫ്ലക്ടറിന് വേറൊരു പ്രശ്നമില്ല, കാരണം ഇത് പരത്തി ചെയ്തതാണ്. വളരെ പരത്തി ചെയ്യുമ്പോൾ ബൾജസ് ഒന്നും വരാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ അതിനെപ്പറ്റിയും ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ബൾജില്ലാതെ നമ്മൾ ചെയ്യുന്നതും അതേസമയം കർവോട് കൂടി FD റേഷ്യോ, അതിനെപ്പറ്റി ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ നോക്കുക. ഇത് ആകാശത്ത് ഒരു ചന്ദ്രൻ്റെ നിലാവുള്ള സമയത്ത് കഴിഞ്ഞ പൗർണമി ദിവസം ഞാൻ എടുത്തതാണ്. ആ ഷാർപ്പ് എഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ട് മൊബൈൽ ക്യാമറയുടെ ലൈറ്റിലാണ് ഇത് എടുത്തത്. അപ്പോൾ തൊട്ടപ്പുറം ചന്ദ്രൻ്റെയൊക്കെ നിലാവുണ്ട്. അപ്പോൾ ഈ ചാനലുകളൊക്കെ ഒന്ന് ഇത് നിങ്ങൾ കാണുക, ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് നോക്കുക. എന്തുകൊണ്ടാണ് ഔട്ട് ഓഫ് ഫുട് പ്രിൻ്റ് നമ്മളെ ആകർഷിക്കുന്നത് എന്നുള്ളത്. അത് ലഭിക്കുന്ന കണ്ടന്റ് ഡോൾബി ഓഡിയോ ആണ്, കണ്ടാൽ മനസ്സിലാവും. അവിടെ ഡോൾബി പറഞ്ഞാൽ 1.5 ഡോൾബി തന്നെയാണ്, നമ്മളിവിടെ കിട്ടുന്ന ഡോൾബി അല്ല. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഇതൊക്കെ HBOയുടെയൊക്കെ HD ഒറിജിനൽ HBO ആണ്, ഡോൾബി സറൗണ്ടാണ്. അടിപൊളി പിക്ചറാണ്, അൾട്രാ HDയിൽ കാണുന്ന പിക്ചറാണ്. ഇതൊന്നും ഒരു വർഷം കണ്ടാൽ നമുക്ക് ഇനി ചിലവാക്കിയ പൈസ മുതലായി. കാരണം ഇങ്ങനെയുള്ളൊരു കണ്ടൻറ്റ് നമുക്കിവിടെ വേറെ ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. അപ്പം ഹെല്ലാസ് ഞാൻ തീർച്ചയായിട്ടും ആദ്യമൊന്നും എനിക്കതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഹെല്ലാസ് ട്രാക്ക് ചെയ്തതോടുകൂടി ഞാൻ അതിന് അഡിക്റ്റായി. കാരണം ഇതിൻ്റെ പിക്ചർ കണ്ടൻറ്റും ഇതിലെ നല്ല മാക്സിമം സിഗ്നൽ കിട്ടിയതും, പകലും രാത്രിയും ഭേദമന്യേ മഴക്കാലത്ത് എനിക്ക് ഇത്രയും നല്ല സിഗ്നൽ കിട്ടുന്നതും, 240 ചാനൽ എല്ലാ സമയത്തും എനിക്ക് കിട്ടുന്നതും,
അത് കാസർഗോഡിൻ്റെ സവിശേഷമായ സാഹചര്യമോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്ത അതിൽ മികച്ച ഫോക്കസിൽ നിൽക്കുന്നത് കൊണ്ടോ എന്ത് വേണമെങ്കിലും ആവാം, ഞാനൊന്നും പറയുന്നില്ല. ഏതാണ് ഘടകമെന്ന് എനിക്ക് പറയാനും പറ്റില്ല. അപ്പോൾ 1-2 ഘടകങ്ങളുണ്ട്. എന്തായാലും അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇതിനെക്കൊണ്ട് എനിക്ക് യൂസ്ഫുള്ളായ ഒരു നല്ലൊരു സാറ്റലൈറ്റ് കിട്ടി. ഈ 240 ചാനൽ ഒന്നിനൊന്നും മെച്ചപ്പെട്ടതാണ്, ഒന്നും വേസ്റ്റില്ല. ഒരു 2000 രൂപ 3000 രൂപയെങ്കിലും നമ്മൾ പൈസ കൊടുത്ത് കാണുന്നെങ്കിൽ ഈ കണ്ടൻറ്റിന് കാണേണ്ടി വരും. 2 പ്രധാനപ്പെട്ട രാജ്യത്തെ DTH ആണ്, റൊമാനിയ, ബൾഗേറിയ എന്നീ രാജ്യത്തെ. അപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റുക എന്നുള്ളത് സൗഭാഗ്യം തന്നെയാണ്, ഒന്നുമില്ല. നമ്മൾ ആ മുടക്കിയ മുതലിന് നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നെന്ന് മാത്രം. എന്ന് മാത്രമല്ല 5Gയുടെ ഭീഷണിയെപ്പറ്റി നമുക്ക് പേടിക്കാനുമില്ല. അപ്പം വിഷയം ഇതല്ല, വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. മഴക്കാലത്ത് ട്രാക്ക് ചെയ്യുമ്പോൾ എൻ്റെ അനുഭവങ്ങൾ, അതാണ് വിഷയം. അപ്പോൾ മഴക്കാലത്ത് ട്രാക്ക് ചെയ്യുമ്പോൾ ഒന്നാമത്തെ പ്രശ്നം നമ്മളെ നിരന്തരമായി പെയ്യുന്ന മഴകളാണ്. ഡിഷ് വളരെ പെർഫെക്റ്റായിട്ട് കെട്ടിയിട്ടുണ്ട്, വളരെ ടൈം എടുത്താണ് കെട്ടിയത്. അതിലൊരു വിട്ടുവീഴ്ചയും ഞാൻ ചെയ്തിരുന്നില്ല. കുറേ വിദഗ്ധരുടെ ഉപദേശം ഞാൻ തേടിയിട്ടുണ്ട്, അവർ പേരെടുത്ത് പറയുന്നില്ല. അവരുടെയൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ഇത് വർഷങ്ങളായിട്ട് 1-2 വർഷം മുമ്പ് മനസ്സിൽ തത്തിക്കളിച്ച ഒരു ആഗ്രഹമായിരുന്നു ഒരു ഔട്ട് ഓഫ് ട്രാക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷീറ്റ് നോക്കുക, വളരെ മൈന്യൂട്ടാണ്, നല്ല പരത്തി കൊടുത്തതാണ്. അപ്പോൾ ആ കെട്ടിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഞാൻ വിജയിച്ചത്. കാരണം വിജയിക്കാൻ കാരണം ഇവിടെ നമ്മൾ സൂക്ഷ്മത പുലർത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ വമ്പൻ പരാജയമായിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ നമ്മൾ വളരെ സമയമെടുത്തിട്ടാണ് ചെയ്തത്. അതായത് 1 മണിക്കൂർ കൊണ്ടൊക്കെ 2 ഷീറ്റ് 1 ഷീറ്റൊക്കെയാണ് കെട്ടിക്കയ്യാറ്. അതായത് മെല്ലെ മെല്ലെ കെട്ടി ഓരോ ബൾജസും തീർത്ത് ഗ്യാപ്പുകളൊന്നും ഇല്ലാതെ കെട്ടിയത് കൊണ്ട് മാത്രമാണ് ജാംസ് ഉപേക്ഷിച്ച ഈ ഒരു ഡിഷിൽ എനിക്ക് നല്ലൊരു സിഗ്നൽ കിട്ടുന്നത്. ഇത് തീർച്ചയായിട്ടും നല്ലൊരു സിഗ്നൽ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ആദ്യം ട്രാക്ക് ചെയ്യുമ്പോൾ ഒരു സിഗ്നലും വന്നിരുന്നില്ല. പിന്നീട് ആ പെർഫെക്ഷൻ കൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത് സിഗ്നൽ. ഞാൻ ഇന്നും വിശ്വസിക്കുകയാണ്, ആ ഒരു പെർഫെക്ഷൻ കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും സിഗ്നൽസ് കിട്ടുന്നത്. എല്ലാ സമയത്തും സ്റ്റേബിളായിട്ട് ഫീഡ് ഓൺ ഇല്ലാതെ എനിക്ക് ഇത്രയും ചാനലുകൾ ഹെല്ലാസിൽ നിന്ന് കാണാൻ പറ്റുന്നത്. പിന്നെ കാസർഗോഡത്തെ പ്രത്യേക സാഹചര്യമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഇതിൻ്റെ ഫീഡ് ഓൺ നോക്കുക, അലുമിനിയാണ് സ്കലാർ റിങ് ട്രൈപ്പോഡ്. അപ്പോൾ രാത്രിയിലാണ് ഞാനിത് എടുത്തത്. ഇതിൻ്റെ ഷാർപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രാത്രി എടുത്തത്. ഒരു പക്ഷേ പകലാണ് ഈ ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഇത്ര ഷാർപ്പ് കിട്ടില്ലായിരുന്നു. കാരണം എവിടെയും നിങ്ങൾക്ക് ആ ഷീറ്റ് കിട്ടിയാലൊരു ബെൻഡ് കാണിച്ചു തരാൻ പറ്റൂല. അപ്പം നല്ലൊരു ഫിനിഷിങ്ങിൽ ചെയ്തു, സമയമെടുത്ത് ചെയ്തു. ആ കെട്ടുന്നതിലൊന്നും ഞാനൊരു സൂക്ഷ്മത പുലർത്തിയെന്ന് വെച്ചാൽ സ്റ്റൈലാക്കിയില്ല, പക്ഷേ ബൾജൊന്നും ഇല്ലാതെ കെട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ ജാംസ് പോലും ഉപേക്ഷിച്ച ഈ ഒരു മോഡലിൽ എനിക്കിന്നും നല്ലൊരു സിഗ്നൽ കിട്ടുന്നത്. മഴക്കാലത്ത് നല്ല സിഗ്നലാണ്. നമ്മൾ ഔട്ട് ഓഫ് സിഗ്നൽസിനെ പറ്റി പറയുമ്പോൾ മഴക്കാലത്ത് നല്ല സിഗ്നലാണ്. കാരണം മഴത്തുള്ളികൾ അന്തരീക്ഷത്തിലുണ്ടാകുമ്പോൾ ആർദ്രത കൂടും. ഈ ആർദ്രത കൂടുമ്പോൾ കേവ് ബാൻഡ് സിഗ്നൽ സ്റ്റേബിളായിരിക്കും. അപ്പോൾ മഴക്കാലത്തുണ്ടാകുന്ന നമ്മുടെ ഒരേ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ ഇതിനെ ശല്യപ്പെടുത്തും. 2 മഴയേക്കാൾ വില്ലൻ കറുത്ത കാർമേഘങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് മഴയില്ലാത്ത സമയത്ത് നല്ല സിഗ്നലായിരിക്കും കിട്ടുക. അതേസമയം നവംബർ ഡിസംബർ മാസത്തിൽ സിഗ്നൽ വീണ്ടും കൂടും. എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് ഏറ്റവും വീക്ക് സിഗ്നലാവുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അല്ലാതെ മഴക്കാലത്ത് നമുക്ക് സിഗ്നലിനൊന്നും കുറവില്ല. മഴയില്ലാത്ത സമയത്ത് എല്ലാ സമയത്തും തുടർച്ചയായിട്ട് മഴയുണ്ടാവില്ലല്ലോ. ചില ദിവസങ്ങളിലുണ്ടാവും, ഇല്ലയെന്ന് പറയുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് 3-4 ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് മഴയുണ്ടാവും. എങ്കിലും ചാറ്റൽ മഴയത്തൊക്കെ നമുക്ക് കേരളത്തിലെ എല്ലാ TPകളും നമുക്ക് കാണാൻ പറ്റും. HD TP ഒഴികെ ബാക്കി എല്ലാ TPകളും നമുക്ക് ഒരുവിധം കാണാൻ പറ്റും. അതിൽ പ്രത്യേകിച്ച് അതിൻ്റെ മ്യൂസിക്കുകളാണ്. യാസാറ്റിലും അതേപോലെ തന്നെയാണ്. 3 അടിയിലാണ് ഞാൻ യാസാറ്റ് ചെയ്തത്. ഈ 2 എണ്ണമാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ ഔട്ട് ഓഫ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ തായ്ക്കോം കിട്ടും. തായ്ക്കോം എല്ലാം വേസ്റ്റാണ്, ഒരു കാര്യമില്ലാത്ത സാറ്റലൈറ്റാണ് തായ്ക്കോം. ഭൂലോക വേസ്റ്റ് ചാനൽസുകളാണ് തായ്ക്കോമിൽ വരുന്നത്. 1-2 മൂവീസ് ഉണ്ട് മാത്രം. പിന്നെ സ്കൈനെറ്റ് നമുക്ക് 4 അവർ ഇല്ലാതെ നടക്കില്ല. പ്രൈവറ്റ് സെർവർ ഒന്നും ഓപ്പൺ ആവില്ല. 4 അവർ റിസീവർ മാത്രം അതിനായിട്ട് വാങ്ങേണ്ടതുണ്ട്. പിന്നെ 1 കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ഇത് റീചാർജ് ചെയ്യണതിൻ്റെ പുറകെ നടക്കണം. പിന്നെ 114 ചാനൽസാണ്. അതിൽ വളരെ നല്ലത് പറയാം സ്കൈനെറ്റ് സ്പോർട്സ് ആണ്. അത് എല്ലാ സമയത്തും എല്ലാ ഇവൻ്റൊന്നും അതിലില്ല. അതുകൊണ്ട് പിന്നെ അത്ര അട്രാക്ഷനൊന്നും അല്ലത്. ഇത് യാസാറ്റാണ് ചെയ്തത്. മഴയില്ലാത്ത അല്ലെങ്കിൽ മഴക്കാറില്ലാത്ത ഏത് സമയത്തും ഫുൾ സ്റ്റേബിളാണ് സിഗ്നൽ. അതായത് മിനിമത്തിൽ മാത്രമാണ് ഇതിൽ കിട്ടുക. നമുക്കത് ലോക്കാവാൻ 60% വേണം. 60% മാത്രമാണ് അതിൽ കിട്ടുക. നല്ല HD അറബ് സോങ്സാണ് ഉണ്ടാവുക. ഇത് ഹെല്ലാസിൽ വെച്ചതാണ്. നമുക്ക് ഔട്ട് ഓഫ് ട്രാക്ക് എന്ന് വെച്ച് നമ്മളെ കേരളത്തിൽ വെച്ച് ഏറ്റവും നന്നായി ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത് ഹെല്ലാസ് തന്നെയാണ്. ഏറ്റവും മികച്ച ചാനലുകൾ വരുന്നതും ഹെല്ലാസിൽ തന്നെയാണ്. ഹെല്ലാസിൻ്റെ സിഗ്നൽ പാകിസ്ഥാനിൽ പോലും ദുർബലം എന്നാണ് അവിടുത്തെ ട്രാക്കർമാർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയെങ്കിലും ഇവിടെ കിട്ടുന്നത് വലിയ കാര്യം തന്നെയാണ്. നമ്മൾ നോർത്ത് പോയാലും അവിടെ വലിയ മാറ്റമൊന്നുമില്ല ഹെല്ലാസിൽ. ശരിക്കും അവർക്ക് നമ്മളെക്കാളും കവറേജ് ഉണ്ട്. എന്നിട്ടും അവർക്ക് നമ്മളത്രയും പലപ്പോഴും സിഗ്നലുകളൊക്കെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അത്ര വീക്കല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും മുതലായി എന്നുള്ളതാണ്.
എന്തുകൊണ്ട് എല്ലാസ് തിരഞ്ഞെടുത്തു എന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം മഴക്കാലത്തൊക്കെ നമുക്കിത് കാണാം. മഴ വരുന്ന സമയത്ത് മാത്രമാണ് പ്രശ്നം. അതുപോലെ മഴക്കാറുള്ള സമയത്ത് പൂർണ്ണമായിട്ട് സിഗ്നൽ പോകും. പൂർണ്ണമായിട്ട് സിഗ്നൽ നമുക്ക് നഷ്ടപ്പെടുക നല്ല കറുത്ത മഴമേഘങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് നിറയുമ്പോഴാണ്. കൂടുതലും പടിഞ്ഞാറ് ഭാഗത്താണ് മേഘങ്ങൾ കാണുക. മഴമേഘങ്ങൾ ക്യുമുലോ നിംബസ് ആയാലും നിംബസ് മേഘങ്ങളായാലും ആ കടുത്ത കട്ട പോലുള്ള മേഘം, ആ മേഘം വന്നാൽ ഈ ഔട്ട് ഓഫിൻ്റെ സിഗ്നൽ പോകും. അപ്പോൾ മഴക്കാലത്ത് മഴ വരുന്ന സമയത്ത് ട്രാക്ക് ചെയ്യാൻ പറ്റൂല. മഴയില്ലാത്ത സമയത്ത് നല്ല കാലാവസ്ഥ നോക്കിയിട്ട് നമുക്ക് ട്രാക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ മഴക്കാലത്ത് ട്രാക്കിംഗ് അത്ര നല്ലതല്ല എന്നുള്ളതൊന്നും എനിക്ക് അഭിപ്രായമില്ല. മിനിമം 10 feet എങ്കിലും കേരളത്തിൽ ഉപയോഗിക്കണം. ഈ 6 feet ATM ഒരിക്കലും ഇതുപോലുള്ള ട്രാക്കിങ്ങിനൊന്നും ഉപയോഗിക്കരുത്. അതിനും 6,000 രൂപ കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒപ്പം കുറച്ചും കൂടെ കൂട്ടി. എനിക്കന്ന് 6 feet ATM അന്ന് ഒരു സാധാരണ ആവറേജ് വില 6,000-6,500 രൂപ വിലയുണ്ടായിരുന്നു. ആ വിലയുള്ള സമയത്ത് അതിൻ്റെ ഡബിൾ എന്ന് പറയാം, അല്ലെങ്കിൽ 15,800 ഞാൻ കൊടുത്തത്. പിന്നീടല്ലേ നമുക്കുള്ള ചിലവാണ്. നമ്മളവിടെ പിന്നെ സ്റ്റാൻഡ് ആക്കണം, പെയിൻറ്റിങ്, അതൊക്കെ നമുക്ക് എക്സ്ട്രാ ചിലവാണ്. അതടക്കമാണ് 21,000 ആയത്. ഒരു ATM ഡിഷിൻ്റെ ഒരു ഡബിൾ 8,000 രൂപക്കൊക്കെ ATM വാങ്ങിയവരുണ്ട്, 10,000 രൂപക്കൊക്കെ വാങ്ങിയവർ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിബുകളാണ് കാണിക്കുന്നത്. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുറേ സാങ്കേതിക സഹായങ്ങൾ സുഹൃത്തുക്കളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ നന്ദി എല്ലാവരെയും ഈ സമയത്ത് അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള സമയത്ത് മാത്രമേ നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കുക, പെർഫെക്റ്റാണ്. ഹെല്ലാസ് പെർഫെക്റ്റാണ്. 240 പെർഫെക്റ്റ് ഓക്കെയാണ്. പെർഫെക്റ്റ് ഓക്കെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാ സമയത്തും കിട്ടുന്ന 100% സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ഇത് മാറ്റുന്നതിനെപ്പറ്റി ഞാൻ ആലോചിക്കുന്നില്ല. ഒരു 4-5 വർഷം ഇത് കണ്ടാൽ എനിക്ക് മുതലായി എന്ന് വേണം പറയാം. 1 വർഷം കണ്ടാൽ തന്നെ മുതലായി. അമ്മാതിരി കണ്ടൻറ്റുകളാണ്, ആർക്കും കാണാൻ പറ്റാത്ത കണ്ടൻറ്റുകളാണ് ഹെല്ലാസിലുള്ളത്. അപ്പോൾ മഴക്കാലത്തും ബുദ്ധിമുട്ടൊന്നുമില്ല. അന്തരീക്ഷത്തിൽ ഈർപ്പുള്ള സമയത്ത് നല്ല സിഗ്നലാണ് ഉണ്ടാവുക. ചില സമയത്ത് മഴയില്ലാത്ത സമയത്ത് രാത്രി നല്ല നിലാവുള്ള സമയത്തൊക്കെ നല്ല സിഗ്നലാണ് കിട്ടുക. സ്റ്റേബിളായിട്ട് കിട്ടും. മഴക്കാലത്ത് പറഞ്ഞാൽ അങ്ങനെ എല്ലാ സമയത്തും മഴയില്ലല്ലോ. അപ്പം ഇതാണ് ഔട്ട് ഓഫ് സാറ്റലൈറ്റ് മഴക്കാലത്ത് ട്രാക്ക് ചെയ്യുമ്പോൾ എനിക്കുണ്ടായ പ്രധാനപ്പെട്ട അനുഭവങ്ങൾ. 2 വിഷയങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഒന്നാമത്, കനത്ത മഴക്കാറുള്ള സമയത്താണ് സിഗ്നൽ പോവുക. ചെറിയ ചാറ്റൽ മഴയൊന്നും വിഷയമല്ല. ഹെവി റെയിൻസിൽ എന്തായാലും പോവും. അപ്പോൾ ഹെവി റെയിൻസ് നമുക്ക് വല്ലപ്പോഴും അല്ലെങ്കിൽ അരമണിക്കൂർ 1 മണിക്കൂർ നീണ്ടു നിൽക്കും. അത്രയൊന്നും ഉണ്ടാവാറില്ല. ഒരു 5-10 മിനിറ്റ് ഹെവി റെയിൻ വന്നാൽ അത് പോവും. ആ സമയത്ത് മാത്രമാണ് പൂർണ്ണമായിട്ട് ഇത് കട്ടാവുക. 1 ഹെവി റെയിനുള്ള സമയത്ത്, 2 കനത്ത കാർമേഘങ്ങൾ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന സമയത്ത്. മറ്റ് അന്തരീക്ഷത്തിലെ ഘടകങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അന്തരീക്ഷത്തിലുള്ള ആർദ്രത സിഗ്നൽസോ താരതമ്യേന കൂട്ടുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഡിസംബറിലത്തെ ഈ ഡിസംബറിൽ വരുന്ന സിഗ്നൽ നോക്കിയാൽ ഔട്ട് ഓഫിൻ്റെ പൂർണ്ണമായ അവസ്ഥ, വടക്കൻ കേരളത്തിലെ അവസ്ഥ എനിക്ക് പറയാൻ പറ്റും. ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്, ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.